പ്രകൃതി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിനി വീഡിയോയിൽ പൂമ്പാറ്റകളെ കുറിച്ചൊന്ന് അറിഞ്ഞു നോക്കാം. നമ്മൾ ഒട്ടുമിക്ക ദിവസവും പലതരത്തിലുള്ള പൂമ്പാറ്റകളെ കാണാറുണ്ട് അല്ലേ? പൂക്കളിൽ നിന്ന് പൂക്കളിലേക്ക് പറക്കുന്ന വർണ്ണരാജികളാണ് ചിത്രശലഭങ്ങൾ. പ്രാണിലോകത്തിലെ ഈ സൗന്ദര്യ റാണിയെ നമ്മൾ പൂമ്പാറ്റകളെന്ന് വിളിക്കുന്നു. വെള്ള നിറമുള്ള വെണ്ണ ശലഭം കൂട്ടത്തോടെ പറന്നുയരുന്നത് കണ്ടിട്ടാവണം വെണ്ണ പറക്കുന്നു എന്ന അർത്ഥം വരുന്ന ബട്ടർഫ്ലൈ എന്ന് ഇംഗ്ലീഷിൽ പേര് വന്നത്. 1973 ഫ്രാൻസിൽ നിന്ന് കണ്ടെത്തിയ ചിത്രശലഭങ്ങളുടെ ഫോസിലുകളിൽ നടത്തിയ പഠനത്തിൽ നിന്ന് മനുഷ്യൻ ആവിർഭവിക്കുന്നതിന് മുമ്പ് ഏകദേശം 970,00,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭൂമിയിൽ ചിത്രശലഭങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കണക്കാക്കുന്നു. ആദ്യം നമുക്ക് ചിത്രശലഭങ്ങളുടെ ജീവിതചക്രം 4 ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ഏതൊക്കെയാണ് എന്ന് നോക്കാം. മുട്ട, ലാർവ, അതായത് ശലഭപ്പുഴു, പ്യൂപ്പ, ചിത്രശലഭം എന്നീ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ പല തരത്തിലുള്ള ചിത്രശലഭങ്ങളെ കാണുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായി ഈ ഘട്ടങ്ങളിലൂടെ പൂമ്പാറ്റയായി മാറുന്നത് എങ്ങനെയാണ് എന്ന് അറിഞ്ഞു നോക്കാം. പൂമ്പാറ്റകൾ ഇലകൾക്കടിയിലാണ് മുട്ടകൾ ഇടുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളമായി കാണപ്പെടുന്ന എരിക് എന്ന ചെടിയുടെ ഇലകൾക്കടിയിലാണ് എരികു തപ്പി ശലഭങ്ങൾ മുട്ടയിടുക. മുട്ട വിരിഞ്ഞ് കുഞ്ഞു ലാർവകൾ പുറത്തു വരും. ലാർവയുടെ ആദ്യ ഭക്ഷണം മുട്ടത്തോട് തന്നെയാണ്. ഇലയിൽ വട്ടത്തിൽ ഒരു വരമ്പുണ്ടാക്കി അതിനുള്ളിലാണ് ഇവ ഏതാനും ദിവസം കഴിയുക. 4-5 ദിവസം വളർച്ചയെത്തുമ്പോൾ പുഴുവിന്റെ ശരീരത്തിൽ കറുപ്പും വെളുപ്പും വരകളും മഞ്ഞപ്പൊട്ടുകളും പ്രത്യക്ഷപ്പെടും. പിന്നെ തീറ്റയോട് തീറ്റയാണ് ഇവയുടെ ജോലി. തിന്നുന്നത് എന്തെന്നോ, പുഴുയിരിക്കുന്ന ഇല തന്നെ. ഏകദേശം 10-15 ദിവസം കൊണ്ട് ശലഭപ്പുഴുവിന്റെ വളർച്ച പൂർത്തിയാകും. വൈകാതെ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തും. എന്നിട്ട് ശരീരത്തിലെ ഒരു പ്രത്യേക തരം പശയുടെ സഹായത്തോടെ ചെറിയ മരച്ചില്ലയിൽ തലകീഴായി തൂങ്ങിക്കിടക്കും. ശരീരത്തിൽ നിന്ന് ഉണ്ടാകുന്ന പ്രത്യേക തര രാസവസ്തു ഉപയോഗിച്ച് പിന്നെ പുഴു ദേഹം മുഴുവൻ പൊതിയുകയായി. ഗുളികയുടെ ആകൃതിയിലുള്ള ഒരു കുഞ്ഞു പുതപ്പാണ് പ്യൂപ്പ. തീറ്റയില്ലാതെ ശലഭപ്പുഴു പ്യൂപ്പക്കുള്ളിൽ കുറേ ദിവസം സമാധിയിരിക്കും. പതുക്കെ പ്യൂപ്പയുടെ നിറം മാറി അത് ചില്ലു പോലെ സുതാര്യമാകും. ഇപ്പോൾ പ്യൂപ്പക്കുള്ളിൽ പുഴുവിനെയല്ല, സാക്ഷാൽ ശലഭത്തെ തന്നെ കാണാം. പ്യൂപ്പയുടെ പുറന്തോട് നിറമില്ലാതായാൽ പൂമ്പാറ്റ പൂർണ്ണ വളർച്ചയെത്തിയെന്ന് മനസ്സിലാക്കാം. ഇതിന് 7 മുതൽ 10 ദിവസം വരെ വേണം. വൈകാതെ പ്യൂപ്പയുടെ അടിഭാഗം കാലുകൾ കൊണ്ട് തള്ളി തുറന്ന് പൂമ്പാറ്റ പുറത്തിറങ്ങുകയായി. ആദ്യം തലയാണ് പുറത്തുവരിക, പിന്നീട് ശരീരവും ചിറകുകളും. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ ചിറകുകൾ ശരീരത്തോട് ചേർന്ന് ചുരുണ്ടിയിരിക്കും. പുറത്തിറങ്ങിയാൽ പൂമ്പാറ്റ കുറച്ചുനേരം ശരീരം പിടപ്പിക്കും. ചിറകുകളിലേക്ക് രക്തം ഒഴുകിയെത്തി അത് നിവരാനാണ് ഈ വിദ്യ. പിന്നീട് ചില ദ്രാവകങ്ങൾ പുറത്തേക്ക് കളയുകയും ചെയ്യും. ശരീരത്തിൽ കുറച്ചു വെയിൽ കൊള്ളിക്കുക കൂടി ചെയ്താൽ പൂമ്പാറ്റ പറക്കാൻ റെഡി. ആദ്യം പതുക്കെ പതുക്കെ കുറച്ചു ദൂരം പറന്നു നോക്കും. അല്പനേരത്തെ ഈ പരിശീലന പറക്കൽ കഴിഞ്ഞാൽ പൂവുകൾ തോറും പാറി പാറി നടന്ന് പൂന്തേൻ നുണയുന്ന അസൽ പൂമ്പാറ്റകളായി മാറും. ഞാൻ ഈ പറയുന്ന പൂമ്പാറ്റകളുടെ വിവരണം പഠിക്കുന്ന കുട്ടികൾക്കും പൂമ്പാറ്റകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. ഈ വീഡിയോയിൽ പൂമ്പാറ്റകളെ കുറിച്ച് പറയുന്ന വിവരണം നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണ് എങ്കിൽ വീഡിയോ മുഴുവൻ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റും ചെയ്യുക. ചിത്രശലഭങ്ങളുടെ ശരീരത്തിൽ കാണുന്ന വളരെ ചെറിയ രോമങ്ങളാണ് ഇവയുടെ ചിറകുകൾക്കും കാലുകൾക്കും ചലിപ്പിക്കാനുള്ള ശേഷി നൽകുന്നത്. വലിയ കണ്ണുകൾ ഉണ്ടെങ്കിലും മങ്ങിയ രൂപങ്ങൾ മാത്രമേ ശലഭങ്ങൾക്ക് കാണാനാവൂ. എങ്കിലും ചുവപ്പ്, മഞ്ഞ പോലുള്ള നിറങ്ങൾ പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ചിത്രശലഭങ്ങൾക്കുണ്ട്. പെൺശലഭത്തേക്കാൾ താരതമ്യേനെ വലിയ കണ്ണുകളുണ്ട് ആൺശലഭങ്ങൾക്ക്. കൂടാതെ നിറങ്ങൾ തിരിച്ചറിയാനും പെൺശലഭങ്ങളെ കണ്ടെത്താനും മറ്റ് ആൺശലഭങ്ങളിൽ നിന്നും ഇണയെ സംരക്ഷിക്കാനും തിരിച്ചറിയാനും വലിപ്പമുള്ള കണ്ണ് സഹായിക്കുന്നു. ഗരുഡ ശലഭമാണ് ഇന്ത്യയിൽ കാണപ്പെടുന്ന ചിത്രശലഭങ്ങളിൽ ഏറ്റവും വലുത്. ചെറുതാവട്ടെ രക്തനീലിയും. തേനാണ് ചിത്രശലഭങ്ങളുടെ പ്രധാന ഭക്ഷണമെങ്കിലും കറുപ്പൻ തവിടൻ പോലുള്ള ശലഭങ്ങൾ തേൻ നുകരാതെ പഴച്ചാറുകൾ ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നു. പഴത്തൊലി, അടക്ക, ചക്ക പോലുള്ളവയിൽ നിന്നാണ് ഈ ശലഭങ്ങൾ പഴച്ചാറുകൾ കുടിക്കുന്നത്.
തേൻ നുകർന്നാൽ വെയിൽ കായാനും ഇണചേരാനുമാണ് ഇവർ കൂടുതൽ സമയവും ചെലവഴിക്കുക. ഇലകളുടെ മുകളിൽ ചിറക് വിടർത്തിയാണ് ഇവയുടെ വെയിൽ കായൽ. അന്തരീക്ഷം ഇളം ചൂടായാൽ പിന്നെ ആൺശലഭങ്ങൾ ഇണയെ തേടി പറക്കാൻ ആരംഭിക്കും. ഇണചേരലിനു ശേഷം ഔഷധ ഗുണമുള്ള ചെടികളിലാണ് പൂമ്പാറ്റകൾ മുട്ടയിടാറുള്ളത്. മാതൃസസ്യങ്ങളുടെ തളിരിലകളിലോ മുകുളങ്ങളിലോ ഇവ മുട്ടകൾ നിക്ഷേപിക്കുന്നു. സാധാരണയായി പൂമ്പാറ്റകൾ ഇലയുടെ അടിവശത്താണ് മുട്ട ഇടാറുള്ളതെങ്കിലും പൊട്ടുവാലാട്ടി പോലുള്ള ശലഭങ്ങൾ പയറുചെടിയുടെ തണ്ടിൽ മുട്ടയിടാറുണ്ട്. ഈ മുട്ടകൾക്ക് പ്രകൃതിയുടെ കാവലുമുണ്ട്. നീറുറുമ്പുകൾ അല്ലെങ്കിൽ പുളിയുറുമ്പുകളാണ് മുട്ടകൾ ശത്രുക്കളിൽ നിന്നും കാത്തുസൂക്ഷിക്കുന്നത്. ശലഭങ്ങൾ മുട്ടയിടുന്ന സമയത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മധുരമുള്ള ദ്രാവകം അകത്താക്കാനെത്തുന്ന ഉറുമ്പുകളുടെ പ്രത്യുപകാരം കൂടിയാണ് മുട്ട സംരക്ഷണം. കൂട്ടമായി മുട്ടയിടുന്നവരും തനിച്ചു മുട്ടയിടുന്നവരും ഉണ്ട് ശലഭങ്ങളുടെ കൂട്ടത്തിൽ. ഒന്നിനു മുകളിൽ മറ്റൊന്നായി മാലകൾ പോലെ മുട്ടയിടുന്നവയും ഒരു മുട്ട വീതം തളിരിലകളിൽ ഒട്ടിച്ചു വെക്കുന്നവരുമുണ്ട് ഇക്കൂട്ടത്തിൽ. ചില ശലഭങ്ങൾ പക്ഷികളുടെ കാഷ്ടവും ചെളിയുമൊക്കെ ഊറ്റിയെടുത്താണ് മുട്ടകളിൽ ഇലകളിൽ ഒട്ടിച്ചു വെക്കുന്നത്. 2 മുതൽ 6 ദിവസങ്ങൾ കൊണ്ടാണ് സാധാരണയായി മുട്ടകൾ വിരിയാറുള്ളത്. വിരിയുന്നതിന് തൊട്ടു മുന്നേയുള്ള ദിവസങ്ങളിൽ മുട്ടകൾ ഇരുണ്ട നിറത്തിലേക്ക് മാറുന്നത് കാണാം. വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞു പുഴുക്കൾ ആദ്യമായി ഭക്ഷിക്കുന്നത് വിരിഞ്ഞിറങ്ങിയ മുട്ടയുടെ തോട് തന്നെയാണ്. പിന്നീടുള്ള സമയം മുഴുവൻ തളിരിലകൾ ഭക്ഷിക്കുക എന്നതായിരിക്കും അവയുടെ പ്രധാന ജോലി. ഇലകൾ കത്രിക കൊണ്ട് മുറിച്ചെടുത്ത രീതിയിലാണ് ലാർവകൾ ഭക്ഷിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ശലഭങ്ങളുടെ പുഴുക്കളെയും ചൊറിയൻ പുഴുക്കളെയും പെട്ടെന്ന് തിരിച്ചറിയാനാവും. ഇലകളിൽ തുളകൾ വീഴ്ത്തി ലാർവകൾ ഇലകൾ ഭക്ഷിക്കാറില്ലെന്ന് തന്നെയാണ് അതിന് കാരണം. പൂർണ്ണ വളർച്ചയിൽ എത്തുന്നതോടെ ലാർവകൾ ഇലകൾ ഭക്ഷിക്കുന്നത് നിർത്തും. ചില പുഴുക്കൾ മാതൃസസ്യങ്ങളിൽ നിന്നും മറ്റുള്ള സസ്യങ്ങളിലേക്ക് സഞ്ചരിക്കാറുമുണ്ട്. അരളി ശലഭം ഇതിനൊരു ഉദാഹരണമാണ്. പൂർണ്ണ വളർച്ചയിൽ എത്തിയ ലാർവകളുടെ അടുത്ത ഘട്ടം പ്യൂപ്പ എന്ന അവസ്ഥയാണ്. പല വർണ്ണത്തിലും രൂപത്തിലും പ്യൂപ്പകൾ കാണാം. സ്വർണം വെള്ളി എന്നീ നിറത്തിലുള്ള കമ്മൽ പോലുള്ള പ്യൂപ്പകളാണ് അരളി ശലഭത്തിന്റേത്. വയങ്കതൻ ശലഭത്തിന്റേതാകട്ടെ ഇളം പച്ച നിറത്തിൽ വെള്ളി നിറത്തിലുള്ള തിളങ്ങുന്ന വരകളും പുള്ളികളും കൊണ്ട് ഭംഗിയുള്ളതാണ്. ഇളം മഞ്ഞ നിറത്തിൽ കറുപ്പ് വരകളും പുള്ളികളും നിറഞ്ഞതാണ് വിലാസിനി ശലഭത്തിന്റെ പ്യൂപ്പ. പ്യൂപ്പകൾക്ക് സാധാരണയായി ചലിക്കാൻ സാധിക്കില്ല. എന്നാൽ തീ ചിറകിന്റെ പ്യൂപ്പ സ്വയം ചലിച്ചുകൊണ്ട് ശത്രുക്കളെ അകറ്റാറുണ്ട്. പ്യൂപ്പ അവസ്ഥയിലെത്തിയ ലാർവകൾ 1-2 ആഴ്ചകൾ കൊണ്ടാണ് പൂർണ്ണ വളർച്ച എത്തി ചിത്രശലഭങ്ങളായി പുറത്തു വരുന്നത്. വിരിയുന്നതിന് തൊട്ടു മുന്നേയുള്ള ദിവസങ്ങളിൽ പ്യൂപ്പ ശ്രദ്ധിച്ചാൽ ചിറകുകളും മറ്റും തെളിഞ്ഞു വരുന്നത് കാണാം. സാധാരണയായി പ്രഭാത സമയങ്ങളിലാണ് ചിത്രശലഭങ്ങൾ പ്യൂപ്പകളിൽ നിന്നും പുറത്തു വരുന്നത്. പ്യൂപ്പയുടെ ലോലമായ പാർശ്വങ്ങൾ അടർത്തി ആദ്യം തലഭാഗമാണ് പുറത്തേക്ക് വരിക. പുറത്തു വരുന്ന ചിത്രശലഭത്തിന്റെ ചിറകുകൾ ചുരുട്ടിക്കൂട്ടപ്പെട്ട രീതിയിലായിരിക്കും. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ചിറകുകൾ വിടരും. ഈ സമയം സൂക്ഷ്മമായി നോക്കിയാൽ ചിറകുകളുടെ ഞരമ്പുകളിൽ രക്തം നിറഞ്ഞു വരുന്നത് കാണാം. ഇത് അതിമനോഹരമായ കാഴ്ചയാണ്. ശീതരക്തമാണ് ചിത്രശലഭങ്ങൾക്ക്. അതിനാൽ ഇവയ്ക്ക് പറക്കണമെന്നുണ്ടെങ്കിൽ വെയിൽ കൊള്ളുന്നത് അത്യാവശ്യമാണ്. 6 കാലുകളും നിലത്തു തൂന്നി 4 ചിറകുകൾ നിവർത്തി ചിത്രശലഭം തന്റെ ആദ്യ പറക്കലിന് തയ്യാറാകുന്നു. ചിത്രശലഭങ്ങളിൽ കാണുന്ന വരകളുടെയും പുള്ളികളുടെയും അടിസ്ഥാനത്തിലാണ് ഏത് ശലഭമാണ് എന്നും ഏത് കുടുംബത്തിൽ പെട്ടവയാണെന്നും തിരിച്ചറിയുന്നത്. പാൽവെള്ളി ശലഭം ഒറ്റ നോട്ടത്തിൽ അരളി ശലഭമാണ് തോന്നുമെങ്കിലും ചിറകു വിടർത്തിയിരിക്കുമ്പോൾ ഉൾച്ചിറകിൽ കാണുന്ന വരകളുടെ എണ്ണത്തിലുള്ള വ്യത്യാസത്തിലാണ് ഇവയെ തിരിച്ചറിയുന്നത്. അരളി ശലഭത്തിന് 1 വരയാണെങ്കിൽ പാൽവെള്ളി ശലഭത്തിന് വരകൾ 2 വീതമാണ്. അതുപോലെ പിൻചിറകിന്റെ നടുവിലായി കാണുന്ന 3 വെള്ളപ്പുള്ളികളുമാണ് ഒരേ കുടുംബത്തിൽ പെട്ടവരെങ്കിലും ഇവരെ വ്യത്യസ്തമാക്കുന്നത്. ഹെർക്കുലി ശലഭങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിശാശലഭങ്ങൾ. സമീപകാലത്തായാണ് ഇവയെ ശാസ്ത്ര ലോകം കണ്ടെത്തിയത്. ഇതിനു മുമ്പ് സർപ്പശലഭമായിരുന്നു ഏറ്റവും വലിയ നിശാശലഭം. ചിറകുകളുടെ വിസ്താരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശലഭങ്ങളുടെ വലിപ്പം നിർണയിക്കുന്നത്. ആഴ്ചകൾ മാത്രം ജീവിക്കുന്ന സർപ്പശലഭങ്ങൾക്ക് 10 മുതൽ 12 ഇഞ്ച് വരെയാണ് വിടർത്തിയ ചിറകുകളുടെ നീളമെങ്കിലും ഇവ ആഹാരം കഴിക്കാറില്ല. പുഴുവായിരിക്കെ കഴിച്ച ഭക്ഷണത്തിന്റെ കരുതൽ ഉപയോഗിച്ചാണ് ജീവിക്കുന്നത്. ഇരു ചിറകുകളിലും പാമ്പിന്റെ തലകൾ പോലുള്ള രൂപമുള്ള അറ്റ്ലസ് ശലഭങ്ങളുടെ പുഴുക്കൾ ഇലകൾ വളച്ചു പട്ടുനൂൽ കൊണ്ട് നെയ്തു സമാധിയിലിരിക്കുന്നു. പട്ടുനൂലിനു വേണ്ടി ഇന്ത്യയിൽ ചിലയിടങ്ങളിൽ ഇവയെ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്താറുണ്ട്. അപ്പോൾ ഞാൻ ഈ ചെയ്ത പൂമ്പാറ്റകളുടെ വിവരണം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോ മുഴുവൻ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റും ചെയ്യുക. ഒപ്പം ഞാൻ എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാവുന്നതാണ്. നന്ദി, നമസ്കാരം.